സിനിമാ നിർമ്മാതാവും പാചക വിദഗ്ധനുമായിട്ടുള്ള നൌഷാദ് അതീവ ഗുരുതരാവസ്ഥയിൽ. തിരുവല്ലയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെന്റിലേറ്ററിലാണ് നൌഷാദെന്നും ഏവരും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്നും നിർമ്മാതാവും കൂടിയായിട്ടുള്ള നൌഷാദ് അലത്തൂർ അറിയിക്കുകയുണ്ടായി. അതേസമയം നൌഷാദ് അന്തരിച്ചു എന്ന തരത്തിൽ വ്യാജ വാർത്തകളും എത്തുന്നുണ്ട്. ഈ വാർത്തകളോടും പ്രതികരിച്ച് അദ്ദേഹം രംഗത്തെത്തി. അദ്ദേഹം ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് നൌഷാദിന്റെ ഗുരുതരാവസ്ഥ വ്യക്തമാക്കുന്നത്. എന്റെ പ്രിയ സുഹൃത്തും ഷെഫും പ്രൊഡ്യൂസറുമായ നൌഷാദ്, അദ്ദേഹത്തിന്റെ ആരോഗ്യനില വളരെ ഗുരുതരമാണ്. ഇപ്പോൾ തിരുവല്ല ഹോസ്പിറ്റലിൽ വെന്റിലേറ്ററിലാണ് തുടരുന്നത്. അദ്ദേഹത്തിന് വേണ്ടി നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. രണ്ടാഴ്ച മുമ്പാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ നമ്മളെയെല്ലാം വിട്ടുപിരിഞ്ഞു പോയത്. ഒരു മകൾ മാത്രമാണ് അദ്ദേഹത്തിനുള്ളത്. ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ അദ്ദേഹം ഇങ്ങനെയായിരുന്നു പറഞ്ഞത്. കാഴ്ച, ചട്ടമ്പിനാട്, ബെസ്റ്റ് ആക്ടർ, ലയൺ, പയ്യൻ, സ്പാനിഷ് മസാല തുടങ്ങിയ ചിത്രങ്ങളിലൂടെ നിർമ്മാതാവായിട്ടാണ് നൌഷാദ് രംഗത്തെത്തുന്നത്. രുചിലോകത്ത് കയ്യൊപ്പ് പതിപ്പിച്ചൊരു താരം കൂടിയാണ് ഷെഫ് നൌഷാദ. നൌഷാദിന് തിരുവല്ലയിൽ ഹോട്ടലും കാറ്ററിംഗ് സർവീസും ഉണ്ട്. അതേസമയം പ്രവാസികളുടെ നാവിൽ കേരളത്തിന്റെ തനതു രുചി പകർന്നു നൽകിയ ഇദ്ദേഹത്തിന് കുവൈറ്റിലും ബഹ്റൈനിലും ദുബായിലുമായി നൌഷാദ് സിഗ്നേച്ചർ റെസ്റ്റോറൻ്റ് എന്ന പേരിൽ റെസ്റ്റോറൻറ്റുമുണ്ട്. ഇത് പ്രവാസികൾക്കിടയിൽ പ്രമുഖമായ ഒന്നുകൂടിയാണ്. പരമ്പരാഗത ശൈലിയിൽ തനി കേരളീയ അന്തരീക്ഷത്തിൻ്റെ സുഖം പകരുന്ന അകത്തളങ്ങളുള്ള രീതിയിലാണ് നൌഷാദ് തൻ്റെ ദുബായിലെ റെസ്റ്റോറൻറ്റ് ഒരുക്കിയിട്ടുള്ളത്. സാഹിത്യലോകത്തെ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ രചനകളെ ആസ്പദമാക്കിയിട്ടുള്ള പ്രമേയത്തിലുള്ള ഉൾവശമാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. റംസാന്റെ പുണ്യമാസത്തിൽ 30-ൽ പരം രുചിയൂറും വിഭവങ്ങളുമായിട്ടാണ് കുവൈറ്റിലെ ഫർവാനിയയിൽ 2018-ൽ തുറന്ന ഷെഫ് നൌഷാദ് സിഗ്നേച്ചർ റെസ്റ്റോറൻറ്റ് പ്രവാസികളുടെ പ്രിയങ്കരമായിട്ട് ഇപ്പോഴും പോകുന്നത്. നിർമ്മാതാവ് ആൻഡ്രോ ജോസഫ് അടക്കമുള്ളവർ ആശുപത്രിയിലെത്തി വിവരങ്ങൾ ചോദിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ അറിയുവാൻ കഴിയുന്നത്. സിനിമാ നിർമ്മാണത്തോടൊപ്പം ഏറെ നാളായി പാചകരംഗത്ത് സജീവമായിട്ടുള്ള നൌഷാദ് തിരുവല്ലയിൽ ഹോട്ടലും കാറ്ററിംഗ് സർവീസും നടത്തി വരികയായിരുന്നു. TV ചാനലുകളിലൂടെ പാചക പരിപാടികൾ അവതരിപ്പിച്ച് ശ്രദ്ധേയനും കൂടിയായിരുന്നു അദ്ദേഹം. കാറ്ററിംഗ് ബിസിനസ്സുകാരനായിട്ടുള്ള താൻ അവിചാരിതമായിട്ടാണ് നിർമ്മാതാവായത് എന്ന് മുമ്പ് ഒരു അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞിരുന്നു. തൻ്റെ അയൽക്കാരനായ ബ്ലെസ്സി ആദ്യമായി ചെയ്യാനൊരുക്കിയ പ്രോജക്റ്റുമായി നിർമ്മാതാക്കളെ അന്വേഷിച്ച് നടന്നപ്പോഴാണ് പലരും അതിന് തയ്യാറായില്ലെന്നുള്ള വിവരം താൻ അറിയുന്നത്. അങ്ങനെയാണ് സേവി മനു മാത്യുവിനൊപ്പം കാഴ്ച എന്ന മമ്മൂട്ടി ചിത്രം ചെയ്യുന്നത്. ആദ്യ ചിത്രം വൻ വിജയമായതോടെ പ്രമുഖർ പിന്നാലെ എത്തി. അങ്ങനെയാണ് നിരവധി ഹിറ്റ് സിനിമകൾ ചെയ്തതും. എന്നാൽ സ്പെയിനിൽ ഷൂട്ട് ചെയ്ത സ്പാനിഷ് മസാല എന്ന ചിത്രം ചെയ്തപ്പോൾ 6 കോടിയോളം നഷ്ടമായി എന്നും അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു. സ്പെയിനിലെ പ്രൊഡക്ഷൻ യൂണിറ്റിൻ്റെ നിസ്സഹകരണത്താൽ സംഭവിച്ചതായിരുന്നു ഈ നഷ്ടമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. നഷ്ടം സംഭവിച്ചിട്ടും പിന്തിരിയാതെ വീണ്ടും സിനിമ ചെയ്യാൻ തയ്യാറായപ്പോൾ ദുരനുഭവങ്ങൾ പലതുമുണ്ടായി. പുതിയൊരു പ്രോജക്റ്റിനെ കുറിച്ച് പറയാൻ ഒരു പ്രമുഖ യുവതാരത്തിൻ്റെ ഫോണിൽ 10 തവണ വിളിച്ചിട്ടും അദ്ദേഹം ഫോൺ എടുത്തില്ല. ഇത്തരത്തിലുള്ള നിരവധി അനുഭവങ്ങൾ തനിക്കുണ്ടായിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പലതവണ ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായപ്പോഴായിരുന്നു അദ്ദേഹം സിനിമാ നിർമ്മാണം നിർത്തിയത്. സംവിധായകരിൽ പലരും തങ്ങളുടെ പടത്തിൻ്റെ നിർമ്മാണ ചുമതല സ്വയം ഏറ്റെടുക്കുകയും ചെയ്യുന്നത് ട്രെൻഡായിട്ടുണ്ടെന്നും അദ്ദേഹം പറയുകയും ചെയ്യുന്നു. ഇത് വിവിധ ചൂഷണങ്ങൾക്ക് കാരണമായിട്ടുമുണ്ട്. കുവൈറ്റിലും ബഹ്റൈനിലും ഇപ്പോൾ തൻ്റെ നേതൃത്വത്തിലുള്ള ഹോട്ടലുകൾ പ്രവർത്തിക്കുന്നതായും കാറ്ററിംഗ് ബിസിനസ്സിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചതോടെ സംതൃപ്തി ഏറെയുണ്ടെന്നുമായിരുന്നു ഷെഫ് നൌഷാദ് അന്ന് വെളിപ്പെടുത്തിയിരുന്നത്. 13 വയസ്സുള്ള ഒരു മകൾ മാത്രമാണ് നൌഷാദിനുള്ളത്. ഉമ്മ മരിച്ച ഈ കുട്ടിയുടെ ഉപ്പയും നഷ്ടപ്പെടരുതേ എന്ന പ്രാർത്ഥനയിലാണ് സുമനസ്സുകൾ. അതിനിടെ നൌഷാദ് മരണപ്പെട്ടു എന്ന തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ വ്യാജ വാർത്തകളും പ്രചരിക്കുന്നുണ്ട്. തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കരുതെന്നും അദ്ദേഹം ഇപ്പോഴും വെന്റിലേറ്ററിലാണെന്നും സുഹൃത്തും നിർമ്മാതാവുമായ നൌഷാദ് അലത്തൂർ വ്യക്തമാക്കുന്നു.